ഹലോ ഗൈസ്, എല്ലാവർക്കും ഓട്ടോമേക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പെയിൻറ്റ് ചെയ്യുന്നൊരു കംപ്രസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റിൽ തന്നെ കാര്യം പറയാം, എനിക്ക് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും വലുതായിട്ട് അറിയത്തില്ല. പിന്നെ അതുകൊണ്ട് ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബ്ലോവറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ അൺബോക്സിലേക്ക് പോകാം. ബിൽഡ് സ്കിൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഏകദേശ വില വരുന്നത് 1600 രൂപയിൽ താഴെയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇത് കംപ്രസറിൻ്റെ നോസിലാണ് ഫസ്റ്റിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് ഗണ്ണ് വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് കംപ്രസറിൻ്റെ ഗണ്ണാണ് വരുന്നത്. അതിനകത്ത് അഡ്ജസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ വരുന്നുള്ളതാണ്. അതിൻ്റെ അവിടെ എൻഡിലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്, പൊസിഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് സ്പ്രേയിങ് പെയിൻറ്റിങ് ക്യാനാണ് വരുന്നത്. എനിക്ക് പെയിൻറ്റിങ്ങിനെ കുറിച്ച് അതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ല. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ഉൾപ്പെടുത്താത്തത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഇത്ര ml നമുക്ക് പെയിൻറ്റ് യൂസ് ചെയ്യുന്നതിനൊക്കെ അതിനകത്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്യാനകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പെയിൻറ്റ് അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്, ക്യാനകത്തോട്ട് വെച്ചിട്ട് ഒഴിക്കാനായിട്ടുള്ളതാണ്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്വിക്ക് മാനുവൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു 6 month വാറൻറ്റി ഒരു കമ്പനി പറയുന്നതുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആ പിന്ന് വരുന്നത്, അതിനകത്ത് ഈ പെയിൻറ്റ് കയറി അടഞ്ഞൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് വെച്ച് ആ പിന്ന് വെച്ച് നമുക്ക് കുത്തി ഇളക്കാനായിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ പെയിൻറ്റിങ് കംപ്രസർ വരുന്നത്. ഇതിന് വലിയ വെയിറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല, നമുക്കതുപോലെ നൈസായിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ മാക്സിമം 800 watts ആണ് ഔട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് നേരെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഈ പെയിൻറ്റിങ്ങിൻ്റെ കംപ്രസർ കൊണ്ട് വേറൊരു ഉപയോഗം വരുന്നുണ്ട്. ബ്ലോവറായിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പൊടിയോ കാര്യങ്ങളൊക്കെ ഡാഷ്ബോർഡിനകത്തിരിക്കുന്ന പൊടിയോ കാര്യങ്ങളൊക്കെ നമുക്ക് അടിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ നമ്മുടെ വണ്ടിയുടെ എയർ ഫിൽറ്റർ. അപ്പോൾ നമ്മൾ ഇത് വാങ്ങുന്നത് കൊണ്ട് എന്തൊക്കെയായാലും നമുക്ക് 3 ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പെയിൻറ്റിങ്ങിന് വേണമെങ്കിൽ പെയിൻറ്റിങ് യൂസ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ വാഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം, പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ബ്ലോവറായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ 3 അഡ്വാൻറ്റേജ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നത് കൊണ്ട് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് ലാക്രോൾ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വാട്ടർ ഒഴിച്ച് നമ്മൾ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം, ഇതെങ്ങനെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയാനായിട്ടേ. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് വാല്യൂ ഫോർ മണിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി അത്യാവശ്യം നല്ല പവർ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പെയിൻറ്റിങ് ചെയ്യാനായാലും വാഷ് ചെയ്യാനായാലും നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല പവർ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട് ഈ ഒരു പ്രോഡക്റ്റിനകത്തുനിന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ സൈൻ ഔട്ട്.